Hi friends, ellavarkum 3am class le malayalam class like swagatham. Nammude video aadyamayittu kaanana kootukarundengil channel onnu subscribe cheya, like cheya, ningalde matte kootukarilekkum kooda onnu share cheya. Thurannu vitta tatta enna kadayana nammal padichukondirikkunnathu. Ivide tattayude kooda evideyana konnathengile. Ee konnathengi enna ennale konnathengi ennu paranjal nalla uyaramulla valare prayam koodiya thenginiyana konnathengi ennu parayunnathu. Ee konnathengine ചില നാട്ടിൽ പീറ്റ തെങ്ങ് എന്നും പറയും. അങ്ങനെയാണെങ്കിൽ ഉപ്പനെ നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയാ? ഞങ്ങളുടെ നാട്ടിൽ ചെമ്പോത്ത് എന്നാണ് പറയുന്നത്. അതുപോലെ എൻ്റെ നാട്ടിൽ തുള. തുളയ്ക്ക് മറ്റു സ്ഥലത്ത് മഞ്ച എന്ന് പറയും. ആ ചില സ്ഥലത്ത് പൊത്ത്, ഞങ്ങളുടെ നാട്ടിൽ പൊത്ത് എന്നാണ് പറയുക കേട്ടോ. തുളയ്ക്ക് പൊത്ത് എന്നാണ് പറയുക, തത്തയുടെ പൊത്ത് എന്നാണ് പറയുക. അതുപോലെ നിങ്ങൾക്കിപ്പോൾ ഇവിടെ ആ കൊന്നത്തെങ്ങ്, പീറ്റത്തെങ്ങ്, അതുപോലെ നിങ്ങളുടെ നാട്ടിൽ പറയുന്ന നിങ്ങളുടെ ആ ബുക്കിലെ കഥയൊന്ന് വായിക്കുക. എന്നിട്ട് നിങ്ങളുടെ നാട്ടിൽ അതിൽ ഓരോ വാക്കിനും എന്താണോ പറയുന്നത് അത് നിങ്ങളൊന്ന് എഴുതുക. സമാന പദങ്ങൾ. കൂടെ കൂടെ, തത്തക്കുഞ്ഞിൻ്റെ അച്ഛനും അമ്മയും കൂടിന് മുകളിൽ പറന്നിറങ്ങി തീറ്റ കൊടുത്തു പോന്നു. അടിവരയിട്ട പദം ശ്രദ്ധിക്കൂ. ഇതുപോലുള്ള ഏതെല്ലാം പദങ്ങൾ നിങ്ങൾക്കറിയാം? അവയുടെ പ്രത്യേകതകൾ പറയൂ. അതുപോലെ അടിക്കുറിപ്പ് എഴുതാനും പറഞ്ഞിട്ടുണ്ട്. ഈ ചിത്രത്തിന് നല്ലൊരു അടിക്കുറിപ്പ് എഴുതാനും പറഞ്ഞിട്ടുണ്ട്. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഒരു പക്ഷിയുടെ ചിത്രം വരയ്ക്കുക. അപ്പോൾ നമ്മുടെ തത്ത ഇപ്പോൾ വലുതായി. എന്നിട്ട് എന്ത് ചെയ്തു? ആ തത്ത അതിൻ്റെ കഥ പറഞ്ഞു. കഥ എഴുതാം. തത്ത കുഞ്ഞ് തൻ്റെ കഥ പറഞ്ഞാലോ? താഴെ കൊടുത്ത സൂചനകളിൽ നിന്ന് കഥ വികസിപ്പിക്കുക. കൊന്നത്തെങ്ങിലെ ആദ്യ നാളുകൾ, അച്ഛനും അമ്മയും ഇരുമ്പിൻ കൂടിനുള്ളിൽ, പനയോല, വീണ്ടും തെങ്ങിലേക്ക്. ഇത്രയും പോയിന്റുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്ക് തത്തക്കുഞ്ഞിൻ്റെ കഥ പറഞ്ഞാലോ. ഇവിടെ അമ്മ പറയുന്നൊരു വാക്കുണ്ട്, നീ അതിനെ അങ്ങ് തുറന്ന് വിട്ടേരെ. നിങ്ങളുടെ നാട്ടിൽ എന്താണ് അതിന് പറയുക? ഞങ്ങളുടെ നാട്ടിൽ പറയുന്നത് നീ അതിനെ അങ്ങ് അങ്ങ് എന്ന് പറയാറില്ല, നീ അതിനെ അങ്ങോട്ട് ആ തുറന്ന് വിട്ടേക്ക്. നിങ്ങളുടെ നാട്ടിൽ എന്താണോ അതിന് പറയുന്നത് അതുകൂടെ ഒന്ന് കുറിച്ചേക്കണം. അപ്പൊ നമുക്ക് ഇടക്കിടക്ക്, അമ്മ ഇടക്കിടക്ക് പറയുന്നുണ്ടായിരുന്നു. ചാടി ചാടി, തത്ത പഴം കൊത്തി തിന്ന് കൂട്ടിൽ ചാടിച്ചാടി നടന്നു. ഒരേ പദങ്ങൾ തന്നെ ആവർത്തിച്ചു വരുന്നത് നമുക്കിവിടെ കാണാം. പദങ്ങളുടെ അർത്ഥഭംഗി വർദ്ധിപ്പിക്കാനും അർത്ഥത്തിന് കൂടുതൽ ഊന്നൽ നൽകാനും ഇത് സഹായിക്കുന്നു. ഇനി അടിക്കുറിപ്പ് എങ്ങനെയായിരിക്കണം? ആ ചുരുക്കി എഴുതിയതായിരിക്കണം, ലളിതം, അതായത് എളുപ്പത്തിൽ മനസ്സിലാകുന്നതായിരിക്കണം, ആശയവുമായി ബന്ധമുണ്ടാകണം, ആകർഷകം അല്ലെങ്കിൽ താല്പര്യത്തോടെ വായിക്കാൻ തോന്നണം. അപ്പം ഞാനിവിടെ ഒരു അടിക്കുറിപ്പ് എഴുതിയിട്ടുണ്ട്, പിടയുന്ന മനസ്സും ശൂന്യമായ കൂടും. അടുത്തൊരു അടിക്കുറിപ്പും കൂടെ തയ്യാറാക്കിയിട്ടുണ്ട്, എന്നെ ഒറ്റക്കാക്കി പോയല്ലോ നീ. അപ്പം നിങ്ങളും ഇതുപോലെ ഒരു അനുയോജ്യമായ ഒരു അടിക്കുറിപ്പ് തയ്യാറാക്കുക. ഇനി നമുക്ക് തത്തയുടെ കഥ പറയാം. ഞാനിവിടെ ഹെഡിങ് കൊടുത്തിട്ടുള്ളത് വീണ്ടും കൊന്നത്തെങ്ങിലേക്ക്. അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ വളരെ സന്തോഷത്തോടെയാണ് കൊന്നത്തെങ്ങിൻ്റെ പൊത്തിൽ ഞാൻ കഴിഞ്ഞിരുന്നത്. എന്നും അവർ പുറത്തു പോകുമ്പോൾ എനിക്ക് പേടിയാകും. എനിക്കുള്ള തീറ്റയും കൊണ്ട് ഉടനെ തിരിച്ചു വരാമെന്നും കുറച്ചു നാൾ കഴിഞ്ഞാൽ എനിക്കും അവരോടൊപ്പം പറന്ന് നടക്കാൻ കഴിയുമെന്നും പറഞ്ഞ് അമ്മ എന്നെ സമാധാനിപ്പിക്കും. എന്നത്തെയും പോലെ അന്നും എന്നെ പൊത്തിൽ ഒറ്റക്കാക്കി അച്ഛനും അമ്മയും പോയി. കുറച്ചു കഴിഞ്ഞപ്പോൾ പൊത്തിനുള്ളിലേക്ക് ഒരു കൈ നീണ്ടു വന്നു. ആ കൈകൾ എന്നെ പിടികൂടി. ഞാൻ കുറേ കരഞ്ഞു, പക്ഷേ എന്നെ വിറ്റില്ല. അയാൾ എന്നെ ഒരു കുട്ടിക്ക് കൊടുത്തു. അവൻ എന്നെ ഇരുമ്പുകൂട്ടിലടച്ചു. എനിക്ക് ആകെ പേടിയായി. ഞാൻ കുറേ കരഞ്ഞു. ആ കുട്ടി എനിക്ക് ചോറും പാലും ഒക്കെ തന്നു. വിശപ്പ് മാറിയെങ്കിലും എൻ്റെ മനസ്സിൽ സങ്കടം മാറിയില്ല. അല്പം കഴിഞ്ഞപ്പോൾ എന്നെ കണ്ടുപിടിച്ച അച്ഛനും അമ്മയും കൂടിൻ്റെ അടുത്ത് വന്നു. അവർ പുറത്തിരുന്ന് കുറേ കരഞ്ഞു. അമ്മ എനിക്ക് തീറ്റ കൊക്കിൽ വെച്ച് തന്നു. അച്ഛൻ എന്നോട് പറഞ്ഞു, നിന്നെ ഞങ്ങൾ രക്ഷിക്കാമെന്ന്. അത് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. അവർ എന്നും എന്നെ കാണാൻ വരും. ഒരു ദിവസം ആ കുട്ടി എനിക്ക് പനയോല തന്നു. മനുഷ്യരെ പോലെ സംസാരിക്കാനാണത്രേ അത് തരുന്നത്. പിറ്റേ ദിവസം കുട്ടി സ്കൂളിൽ പോയ നേരത്ത് അച്ഛനും അമ്മയും വന്നു. എനിക്കുള്ള ഭക്ഷണം അവർ കൂടിന് മുകളിൽ കൂടി വായിൽ വെച്ച് തന്നു. അച്ഛൻ്റെയും അമ്മയുടെയും കരച്ചിൽ കേട്ടാവാം കുട്ടിയുടെ അമ്മ പുറത്തു വന്നു. അവർക്ക് സങ്കടം തോന്നി. അവർ കൂട് തുറന്നു തന്നു. ഒട്ടും സമയം കളയാതെ ഞാൻ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ പഴയ കൊന്നത്തെങ്ങിൽ തിരിച്ചെത്തി.
അപ്പോൾ ഇതാണ് ഞാനിവിടെ തയ്യാറാക്കിയിട്ടുള്ള കഥ. അപ്പോൾ നിങ്ങളും ഇതുപോലെ തത്തയുടെ കഥ തയ്യാറാക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. താങ്ക് യു.